हरे कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे राम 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 हरे हरे कृष्ण हरे हरे राम हरे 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 कृष्ण हरे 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 राम हरे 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 कृष्ण हरे कृष्ण ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे जय श्री कृष्ण चैतन्य नित्यानंद श्री अद्वैत हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. നമ്മള് 11ാമത്തെ അധ്യായം വിശ്വരൂപം. അതില് നമ്മള് എത്ര അല്ലേ? അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് അർജുനൻ കണ്ടത് ഇവിടെ വിവരിക്കുകയായിരുന്നു. 30 ശ്ലോകം വരെ നമ്മൾ എടുത്തു. 31 മുതലാണ് എടുക്കാൻ അല്ലെ? 38 വരെ എടുത്തു മാതാജി ഇല്ലേ? ഇല്ല, 30 എടുത്തില്ല മാതാജി. 28 വരെ 27 വരെയാണ് എടുത്തത്. അല്ല മാതാജി 31 വരെ ചെയ്യാൻ പാട്ടുകളൊക്കെ മാതാജി പറഞ്ഞല്ലോ. 29 പാട്ടുകൾ അതിവേഗം പറഞ്ഞു. അതെ, 31 വരെ എടുത്തു. 31 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. അടുത്ത ഭാഗമാണ് നമുക്ക് എടുക്കാനുള്ളത്. അതില് അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു അല്ലെ, ആരാണെന്ന് ചോദിച്ചു. അത്ര നമ്മൾ എടുത്തു. 31ാമത്തിൽ ചോദിച്ചത് അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു. അങ്ങയുടെ ദൗത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നിൽ കനിയണേ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചതാണ് നമ്മൾ നിർത്തിയത്. ഹരേ കൃഷ്ണ. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ ആരാണ്? കാലമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കാലമാണെന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ഞാൻ ആരാണ്? കാലമാണെന്ന് പറയാണ്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുമെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്ന് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകും മരണം. അപ്പൊ അർജുനന് യുദ്ധം ചെയ്യാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അർജുനൻ വിചാരിച്ചതാണ്, യുദ്ധം ചെയ്യാതിരുന്ന പിന്നെ അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ എന്ന് അർജുനൻ ചിന്തിച്ചു. പക്ഷെ പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്ന് ആര് പറഞ്ഞു? ഭഗവാൻ പറഞ്ഞു. കാരണം ഭഗവാന്റെ നിശ്ചയം അതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും വേറൊരു വിധത്തിൽ എന്ത് സംഭവിക്കും? അവിടെ മരണം സംഭവിക്കും. എന്തായാലും മരണം എല്ലാവർക്കും സംഭവിക്കും എന്നുള്ളത്, കാരണം ഭഗവാന്റെ ഇച്ഛ അതാണ്, എല്ലാവരും മരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതവിടെ നടന്നിരിക്കും. അപ്പൊ അർജുനൻ ചെയ്തില്ലെങ്കിലും വേറൊരു തരത്തിലായിരിക്കും അവിടെ മരണം സംഭവിക്കുക. എന്തായാലും അവിടെ അത് നടക്കും എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു അർജുനനോട് ഭഗവാൻ? തസ്മാത് മുത്തിഷ്ഠ യശോലഭസ്സോ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവ തേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേട
നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാകുന്നതേയുള്ളൂ സവ്യസാചീൻ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? പൊരുതി യശസ് നേടാൻ തയ്യാറാകാൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ എന്ത് മാത്രമേ ആകുന്നുള്ളൂ? കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. ഞാൻ അവരെ ഓൾറെഡി കൊന്നു കഴിഞ്ഞു. നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ രാജ്യം ഭരിക്കാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നീ ഒരു ആയുധം, നിന്നെ ഞാനൊരു ആയുധം മാത്രം ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അമ്പ് ചെയ്യുന്നതിൽ വിദഗ്ധനായവനാണ് ആര്? സവ്യസാചീൻ. ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ സവ്യസാചി എന്ന് വെച്ചെന്താണ്? ശത്രു സംഹാരത്തിന് കഴിവുള്ളവൻ എന്നാണ് ഇവിടെ അർജുനനെ സവ്യസാചിൻ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നിമിത്ത മാത്രം, ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്നർത്ഥം. അതായത് ഈ വാക്കും അർത്ഥവത്താണ്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടി നിർവഹണമാണ്. അർജുനൻ യുദ്ധത്തിനെതിരാണ്. എങ്കിലും ഭഗവാന്റെ ഹിതം അനുസരിച്ച് അർജുനന് പൊരുതേണ്ടതായിട്ട് വരും. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടനാകും. കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. ഇവിടെ പറയുന്നത് നിമിത്ത മാത്രം, അർജുനൻ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. കുരുക്ഷേത്ര യുദ്ധവും ആരുടെ പരിപാടി തന്നെയാണ്? ഭഗവാന്റെ പരിപാടിയാണ്. അപ്പൊ അർജുനൻ അവിടെ ഒരു യുദ്ധം ചെയ്യാൻ അർജുനനോട് പറയണത് ഒരു ഉപകരണം മാത്രമാണ്. ഭഗവാന്റെ ഹിതം അനുസരിച്ചാണ് അവിടെ എല്ലാം നടക്കുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭഗവാൻ സന്തുഷ്ടനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുക, ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാന് സേവനം ചെയ്യുന്നതാണ്. അതാണ്, അങ്ങനെയുള്ള വ്യക്തികളാണ് പരിപൂർണ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് ഇവിടെ ആഗ്രഹിക്കുന്നത്? അർജുന യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അർജുനൻ ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് ഇവിടെ സവ്യസാചീൻ എന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യയോധ വീരാൻ മയാ ഹതാസ്ത്വം ജഹീമാം വ്യധിഷ്ഠ യുദ്ധസ്യ ജേതാസി രണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഒക്കെ എന്താണ്? ഇപ്പൊ തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ഇനി അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. കാരണം അവരൊക്കെ ഓൾറെഡി ഞാൻ തന്നെ വധിച്ചു കഴിഞ്ഞു. അപ്പൊ നീ എന്ത് മാത്രം ചെയ്താൽ മതി? നീ വെറുതെ പൊരുതിയാൽ മാത്രം മതി. ശത്രുക്കളൊക്കെ തോറ്റുപോകും. കാരണം ഇവരൊക്കെ എന്നാൽ തന്നെ നേരത്തെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. നീ എന്ത് ചെയ്യേ? വെറുതെ പൊരുതിയാൽ മാത്രം മതി എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ വിറയലോടെ പ്രാർത്ഥിക്കുക. അർജുനന്റെ പ്രാർത്ഥനയാണ് ഇനി പറയുന്നത്. അർജുനൻ താൻ ചെയ്തു പോയ തെറ്റുകൾക്ക് ക്ഷമ ചോദിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഇനി അടുത്ത ഭാഗങ്ങളില് പറയുന്നത്. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കരുതാഞ്ജലിർ വേപമാന കിരീതി നമസ്കൃത ഭൂയ ഏവാഹ കൃഷ്ണം സദ്ഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് വീണ്ടും വീണ്ടും വിറപൂണ്ട് ഇടറുന്ന സ്വരത്തോടു കൂടി കൈകൂപ്പിക്കൊണ്ട് അർജുനൻ ഭഗവാനോട് പറയാണ്. എന്താ പറയുന്നത് അർജുനൻ? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ചാസിദ്ധ സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീർന്നിരുന്നു. അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോ പറയണം, അങ്ങയുടെ തിരുനാമ കീർത്തനം കൊണ്ട് ലോകം ആനന്ദഭരിതമായി തീരാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും അങ്ങയിൽ അനുരക്തരാകുന്നു. സിദ്ധി നേടിയവരാണെങ്കിലോ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇതൊക്കെ ഉചിതം തന്നെ. എല്ലാവരും അങ്ങയെ പ്രണമിക്കുന്നു. അങ്ങയുടെ തിരുനാമ കീർത്തനങ്ങൾ കൊണ്ട് ലോകം ആനന്ദഭരിതമായി തീരുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നു. അല്ലാത്തവര് അസുരഗണങ്ങള് ഭയം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു. പിന്നെന്താ പറയണത്? കസ്മാച്ചതേന
നമേരൻ മഹാത്മാൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സാധ സതത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാതിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പൊ ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പരമപുരുഷോത്തമ, അങ്ങാണെന്ത് ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാതിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. അപ്പൊ അങ്ങ് ആരാണ്? ഭൗതിക പ്രകൃതിക്ക് ഉപരിയാണ്, പ്രപഞ്ചത്തിന്റെ നാഥനുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കാത്തത് എന്നാണ് ഇവിടെ ആരും ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള പരമപുരുഷോത്തമ ആദിമനായ സ്രഷ്ടാവ് അങ്ങാണ്. പക്ഷെ എന്തുകൊണ്ടാണ് എല്ലാവരും ഭക്തിപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ലേ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണ് ഭഗവാൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ അർജുനൻ എന്താ ഇവിടെ മനസ്സിലാക്കി തരുന്നത്? അർജുനൻ പറയുന്നത് ഭഗവാൻ എല്ലാവരെയും ആരാധ്യനാണെന്ന് മനസ്സിലാക്കി തരാണ് ഇവിടെ. സർവവ്യാപിയാണ്, ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മഹാമനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മ എന്നതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ അനന്തൻ എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു? ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ അനന്തൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ദേവേശൻ, സർവ്വദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്ന് സ്പഷ്ടമാക്കുന്നതാണ് എന്ത്? ദേവേശൻ എന്ന വാക്കും. വായുർ യമോഗ്നിർവരുണാശാങ്ക പ്രജാപതി സ്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. അപ്പൊ വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെയാണ്. പിന്നെ 1000 തവണയും അതിലേറെ തവണയും ഞാൻ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. അപ്പൊ അത്രയും തവണ ഭഗവാന് മാതാജി 38 ശ്ലോകം ഹരേഷ്ണ 38 വായിച്ചോ? 37 കഴിഞ്ഞ് 39 പറഞ്ഞത് ഇതില്. 38 വായിച്ചില്ലേ മാതാജി? 38 വായിച്ചിട്ടില്ല. ഇതിൽ സ്ലൈഡിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മറന്ന് അറിയാഞ്ഞത്. ത്വമാദിദേവ പുരുഷ പുരാണ തമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെയാണ്. അറിയേണ്ടതും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണങ്ങൾക്ക് അതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഭഗവാനെ പറയാണ്, ആദിദേവനാണങ്ങ്, പുരാണ പുരുഷനാണങ്ങ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെയാണ്, അറിയേണ്ടതും അറിയുന്നവനും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള അഭയസ്ഥാനവും ഭഗവാനാണ്. ഈ ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണെന്ന് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അടുത്തത് പറയുന്നതാണ് വായുർ യമോഗ്നിർ വരുണാശാങ്ക പ്രജാപതി സ്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളട്ടെ. അപ്പൊ അങ്ങേക്ക് ഞാൻ എത്രയേറെ പ്രണാമങ്ങള് അർപ്പിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് ഭഗവാൻ കൃഷ്ണൻ എന്നതിൽ പ്രപിതാമഹൻ എന്ന് അവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നു. പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്ത വീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ അങ്ങയെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങയെ പ്രണമിക്കാണ്. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ
ഉടമയാണ് അങ്ങ്, സർവ്വവ്യാപി ആയതുകൊണ്ട് അങ്ങ് എല്ലാമാണ് എന്ന് ഭഗവാനെ ഇവിടെ ആര് പറയാണോ? അർജുനൻ പറയുന്നു. സഖേതി മത്വാ പ്രസഭം യതുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വമാഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്താണെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. അപ്പോ അങ്ങയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ സുഹൃത്താണെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു? ഹേ യാദവ, ഹേ ചങ്ങാതി, ഹേ കൃഷ്ണ എന്നൊക്കെ സ്നേഹം കൊണ്ടും സംഭ്രാന്തി കൊണ്ടൊക്കെ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അപ്പോ തനിച്ചിരിക്കുമ്പോ വിനോദിക്കുമ്പോ ഒരേ കിടക്കയിൽ കിടക്കുമ്പോൾ ആഹാരം കഴിക്കുമ്പോഴൊക്കെ പല അവസരങ്ങളിൽ എന്താണ് വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാനിത് അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്ക് ഞാനിതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ജീവാത്മാവിന് ഭഗവാനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാക്കാനൂടെ. വിശ്വരൂപത്തിന്റെ വിഭൂതി പൗഷ്കല്യം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കുവാൻ ആർക്ക് കഴിയുന്നില്ല? അർജുനന് കഴിയുന്നില്ല. അതാണ് ഒരു ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജശ്ച ഗുരുർഗരീയാൻ നാത്വത്സമോ സത്യാഭിധികാ കുതോന്യോ ലോകത്രയേപ്യപ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമാനനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ മൂന്ന് ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് ആര്? ഭഗവാൻ. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുമാര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അങ്ങേക്ക് സമനായിട്ടോ അങ്ങേക്ക് സമനാവാനായിട്ട് കഴിവുള്ളവരായിട്ടോ മറ്റാരുമില്ല. അങ്ങനെയാണെങ്കിൽ അതുല്യ പ്രഭാവമേ, മൂന്ന് ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളതെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ തുല്യനായിട്ടോ സമനായിട്ടോ ആരും തന്നെ ഇല്ല. നമ്മൾ ഭാഗവതത്തിലും പറഞ്ഞിട്ടുള്ളതാണ് അതല്ലേ. അസമർത്ഥ എന്നാണ് അതുകൊണ്ട് നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വമാഹമീശമീഠ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയാർഹസി ദേവസ്യോട്ടും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛനെന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റം പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കാണ്. എന്നിൽ അങ്ങ് പ്രസാദിക്കണം. എന്റെ തെറ്റുകൾ എന്നോട് പൊറുക്കണേ എന്നാണ് പറയുന്നത്. ഒരു മകന്റെ ധിക്കാരത്തെ അച്ഛൻ പൊറുക്കുന്നത് പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ പൊറുക്കുന്നത് പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ പൊറുക്കുന്ന പോലെ അങ്ങ് എന്നോട് ക്ഷമിക്കണേ എന്ന് അർജുനൻ പറയുന്നു. അദൃഷ്ടപൂർവം കൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യതിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാവണമേ. അപ്പൊ അർജുനൻ എന്താ പറയണത്? മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന ആ രൂപം തന്നെ സ്വീകരിക്കാനായിട്ട് കനിവുണ്ടാവണേ. അപ്പൊ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ആ രൂപത്തിലേക്ക് തന്നെ തിരിച്ച് കാണിക്കാനായിട്ടാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഇവിടെ ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയതാണ്. അപ്പൊ ഭഗവാന്റെ നാരായണ രൂപത്തിലാണ് ഭഗവാൻ മുന്നേ കാണിച്ചത് അല്ലെ. നാരായണ രൂപത്തില്
ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി എന്ന് വെച്ചാൽ 4 ബാഹുക്കളോട് കൂടിയത്. നാരായണൻ എന്ന് പറഞ്ഞാല് 4 ചതുർഭുജത്തോട് കൂടിയ രൂപത്തെയാണ് നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ ഓരോ നാരായണന്റെ ഓരോ പേരുകൾ നമുക്കറിയാം. വാസുദേവനുണ്ട്, അനിരുദ്ധനുണ്ട്, അല്ലെങ്കിൽ മാധവനുണ്ട്, ഇങ്ങനെ ഓരോ പേരുകൾ വരുന്നത് ആ ശംഖ് ചക്ര ഗദാപത്മങ്ങളുടെ സ്ഥാനം മാറുന്നതിനനുസരിച്ചാണ് ഭഗവാന്റെ പേര് മാറുന്നത്. ഏത് കയ്യിലാണോ ശംഖ് ഇരിക്കുന്നത് അതനുസരിച്ച് ഒരു പേര്, വേറെ കയ്യിൽ വരുമ്പോ ഭഗവാന്റെ പേര് മാറും. അങ്ങനെ ഈ ശംഖ് ചക്ര ഗദാപത്മങ്ങളുടെ സ്ഥാനങ്ങൾ മാറുന്നതിനനുസരിച്ചാണ് എന്ത് വരുന്നത്, ഭഗവാന്റെ നാമങ്ങള് വരുന്നത്. ഈ എല്ലാ രൂപങ്ങളും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ചതുർഭുജ നാരായണ രൂപം കാണാനായിട്ടാണ് ഇപ്പൊ ആരാഗ്രഹിക്കുന്നത്, അവിടെ അർജുനൻ ആഗ്രഹം പറയുന്നത്. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പൊ ഭഗവാനോട് അർജുനൻ പറയാണ്, ആ ചതുർഭുജ രൂപത്തിൽ എനിക്ക് ദർശനം തരണേന്ന്. കിരീടങ്ങളും ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയ കിരീടങ്ങളുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കാണ്, അതെനിക്ക് കാണിച്ചു തരണേ എന്നിവിടെ അർജുനൻ പറയാണ് ഭഗവാനോട്. അപ്പൊ ഭഗവാൻ ഇനി അർജുനന്റെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ രൂപം മാറ്റി ദർശനം കൊടുക്കാണ്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന നാദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയമായത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നിനക്ക് ഞാനിപ്പോ എന്റെ വിശ്വരൂപം കാണിച്ചു തന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർലിഖിതമായിട്ടുള്ള രൂപം നിനക്ക് കാണിച്ചു തന്നു. ഇത് നീ ഒഴികെ വേറെ ആരും മുന്ന് കണ്ടിട്ടില്ല. അപ്പൊ വിശ്വരൂപം അർജുനൻ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല എന്ന് ഭഗവാൻ തന്നെ ഇവിടെ പറയാണ്. പിന്നെ അർജുനന് പ്രത്യക്ഷമായിട്ടുള്ള വിശ്വരൂപം സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തർക്കും കാണാനായിട്ട് സാധിച്ചു. അർജുനൻ കാരണം കൊണ്ടാണ് അതിനുള്ള സന്ദർഭം ആർക്ക് ലഭിച്ചത്, അവർക്കും ലഭിച്ചത്. നിർഭാഗ്യവശാൽ ദുര്യോധനന് ഭഗവാൻ ഒരു പ്രാവശ്യം എന്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വിശ്വരൂപം കാണിച്ചു കൊടുത്തു. ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്ന സമയത്ത് ഭഗവാൻ കാണിച്ചു കൊടുത്തു. പക്ഷെ അതെങ്ങനെയല്ല, അർജുനൻ കണ്ട രീതിയിലുള്ള വിശ്വരൂപമല്ല കാണിച്ചു കൊടുത്തത്. അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട വിശ്വരൂപം അതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ വിശ്വരൂപം ആരും ഇതിനു മുന്നേ കണ്ടിട്ടില്ല എന്നുള്ളത് ഭഗവാൻ സ്വയം അവിടെ പറയാണ്. ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതിനു മുന്നേ കണ്ടിട്ടില്ല. വേദാധ്യയനം നടത്തിയാലോ, യജ്ഞാനുഷ്ഠാനം ചെയ്താലോ, ദാനം ചെയ്താലോ, തപസ്സുകൾ ചെയ്താലോ, അങ്ങനത്തെ പുണ്യപ്രവർത്തികൾ കൊണ്ടൊന്നും ഭൗതിക ലോകത്തിൽ ആർക്കും എന്ത് സാധിക്കില്ല, എന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ വേദാധ്യയനം ചെയ്യുന്നത്, യജ്ഞാനുഷ്ഠാനങ്ങൾ, ദാനം, തപസ് ഇതൊന്നും ചെയ്യുന്നത് കൊണ്ട് എന്ത് സാധിക്കില്ല, ഭഗവാന്റെ ഈ വിശ്വരൂപം ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് ആർക്കും ഭൗതിക ലോകത്തിൽ ആർക്കും സാധിക്കില്ല. ഭഗവാനെ അവഗണിക്കുകയും അതേസമയം തന്നെ ഭഗവാന്റെ ദിവ്യദർശനം ലഭിക്കുകയും ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ്. അപ്പൊ ദൈവികത കൈവരിക്കണമെങ്കിൽ എന്ത് വേണം, നമുക്ക് ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാവണം. നേരെ മറിച്ച് ദിവ്യദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം ദർശിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അവഗണിക്കുന്നവർക്ക് എന്ത് സാധിക്കില്ല, ഭഗവാന്റെ ഈ ദിവ്യദർശനം കാണാനായിട്ട് സാധിക്കില്ല. മാതേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമിതുംഗമേതം വ്യാപേതഭീപ്രീതമാനാ പുനസ്ത്വ തദേവ മേ രൂപമിതം പ്രവേശ്യ. എന്റെ ഈ ഭീബൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ എന്റെ ഈ ഭീബൽസ് രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ എന്നാണ് പറയുന്നത്. എന്റെ ഭക്തനായ നീ ഇനി എന്താണ്, സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായിട്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാനായിട്ട് സാധിക്കും. ശാന്തമനസ്കനായിട്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം.
അപ്പൊ നിന്റെ അസ്വസ്ഥത ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കും എന്ന് പറയുന്നത് നീ ആഗ്രഹിക്കുന്ന രൂപത്തിൽ നിനക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അത് ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറുവാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്കവണ്ണം ദ്വിഭുജമായ ശ്രീകൃഷ്ണ രൂപം ദർശിക്കലാണ്. അപ്പൊ ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹമില്ല. ഭക്തൻ എപ്പോഴും എന്താണ് ഇഷ്ടം? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം ദർശിക്കാനോ ഭഗവാന്റെ സേവനം ചെയ്യാനാണ് ആർക്കും ഇഷ്ടം? ഭക്തന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നത്. സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു? അർജുനന് ഭഗവാൻ തന്റെ യഥാർത്ഥമായിട്ടുള്ള ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇവിടെ സൗമ്യ വപു എന്ന പദം വളരെ അർത്ഥവത്താണ്. കാരണം ഏറ്റവും സുന്ദരമായ ശരീരമാണെന്ത്? സൗമ്യ വപുസ്. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശരീര സൗകുമാരത്തിൽ ആകൃഷ്ടരായി ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഏറ്റവും സുന്ദരമായ രൂപമാണെന്ത്? ശ്രീകൃഷ്ണ രൂപം. ആ രൂപം കാരണം ശ്രീകൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നവരാണ്. ആ രൂപം, ആ ശരീര സൗകുമാര്യത്തിലുള്ള ആകർഷണം ഉള്ള ആ രൂപം, ശ്രീകൃഷ്ണ രൂപം ഭഗവാൻ ആർക്ക് കാണിച്ചു കൊടുത്തു? അർജുനന് കാണിച്ചു കൊടുത്തു. അർജുന ഉവാച ദൃഷ്ടേ ത്വമാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്താൻ സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അതിസുന്ദരമായ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ അത് കണ്ടപ്പോ അർജുനൻ എന്ത് പറയാണ് ഭഗവാനോട്? ഭഗവാന്റെ ഈ രൂപം കണ്ടപ്പോ, ഈ മാനുഷികാകാരം കണ്ടപ്പോ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. കാരണം അങ്ങയുടെ അതിസുന്ദരമായ ആ മാനുഷികാകാരം എന്ന് പറയുന്നത് അത്രേ സുന്ദരമാണ് ഭഗവാന്റെ ആ രൂപം. അത് കണ്ടപ്പോ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി എന്ന് പറയാണ്. കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും മുനി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണ്. അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനെന്ന് പറയാനായിട്ട് സാധിക്കും? കാരണം ഒരു സാധാരണ മനുഷ്യൻ എന്ത് സാധിക്കില്ല? വിശ്വരൂപം കാണിക്കാനോ ചതുർഭുജ രൂപം കാണിക്കാനോ ഇതൊന്നും കാണിക്കാൻ ആർക്ക് സാധിക്കില്ല? ഒരു സാധാരണ വ്യക്തിക്ക് കാണിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയാൻ സാധിക്കുക? അങ്ങനെ പറയുന്നതും ഉപദേശിക്കുന്നവരും അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? വായനക്കാരെ വഴിതെറ്റുകയാണെന്നും അത് വലിയൊരു അനീതിയാണെന്നാണ് ഭഗവത്ഗീത വ്യക്തമാക്കുന്നത്. പകൽ വെളിച്ചം പോലെ വ്യക്തമാണെന്ത്? ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളെല്ലാം തന്നെ. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസി രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞെന്താണ്? ഭഗവാൻ പറയാണ് അർജുനനോട്, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം അത് കാണാൻ ഏറെ പ്രയാസം. നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം കാണാനായിട്ട് ഏറെ പ്രയാസമുള്ളതാണ് ഈ രൂപം. ദേവന്മാര് പോലും എന്താണ്? ഭഗവാന്റെ ഈ പ്രിയമായിട്ടുള്ള രൂപത്തെ കാണാനായിട്ട് അവസരം പാർത്തു കഴിയാണ്. അപ്പൊ അതുകൊണ്ട് പറയാണ്, നീ ഇപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപം കാണാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഇത് കാണാനായിട്ട് അവസരം കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇതിനെന്താണ്? സുദുർദശം എന്നാണ് പറയുന്നത്. കാരണം ഈ ദുഭിജനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപം സാധാരണ രൂപം, ആ രൂപം ഏറ്റവും ഗോപ്യമായിട്ടുള്ള രൂപമാണ്. അത് എല്ലാവർക്കും എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നതല്ല. ബ്രഹ്മാവും മഹാദേവനും പോലും എന്താണ് ആ രൂപം കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവർക്ക് പോലും ഇത് എളുപ്പത്തിൽ കാണാനായിട്ട് സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് അതിനെ സുദുർദശം എന്ന് പറയുന്നത്. സുദുർദർശം എന്ന് പറയാൻ കാരണം കൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് അത്ര എളുപ്പത്തിൽ സാധിക്കുന്നതല്ല എന്നാണ് അവിടെ പറയുന്നത്.
നാഹം വേദേർന തപസ്സ നാദേന ദാനേന ന ചേജ്യ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഈ കാണുന്ന രൂപം വേദാധ്യയനം ചെയ്യുന്നത് കൊണ്ടോ തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടോ ദാനയജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടോ കൈവരിക്കാൻ സാധിക്കുന്നതല്ല ഈ രൂപം. അവയ്ക്കൊന്നും ഭഗവാന്റെ ഇതൊന്നും കൊണ്ട് ഭഗവാനെ കൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനം യജ്ഞങ്ങളൊന്നും ചെയ്തത് കൊണ്ടൊന്നും ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. എന്താ പറയണത് ഇവിടെ? പ്രിയപ്പെട്ട അർജുന, നീ ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ എന്നിൽ ഏകാഗ്രമായ ഭക്തി, ആ ഭക്തി കൂടെ കൊണ്ട് മാത്രമേ ഭഗവാനെ ഇപ്പൊ കാണുന്ന മട്ടിൽ കാണാനും അറിയാനും സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി ഇല്ലാതെ എന്ത് സാധിക്കില്ല? ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാനും അറിയാനും സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി ഉണ്ടായാൽ മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അല്ലാതെ വേദപഠനം ചെയ്തത് കൊണ്ടോ ദാനങ്ങളോ യജ്ഞങ്ങളോ അതൊന്നും അനുഷ്ഠിച്ചത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. അവിടെ എന്ത് വേണം? ഭക്തി വേണം. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാനാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തിയെന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിന് ഉതകം വിധം ധനം നൽകുകയാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം. അപ്പോൾ എന്താണ്? മനുഷ്യരാശിക്ക് ഏറ്റവും അനുഗ്രഹമായിട്ടുള്ളത് എന്താണ്? കൃഷ്ണാവബോധമാണ്. ആ കൃഷ്ണാവബോധം നമ്മൾ എന്താണ് ഏറ്റവും കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കുക. ആ കൃഷ്ണഭക്തിയെ ഉദാരമായിട്ട് വിതരണം ചെയ്തു പോന്ന അതാരാണ്? ഏറ്റവും വലിയ ദാനശീലനായിട്ട് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനെയാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ഉതകുന്ന ധനം നൽകുകയാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രചരിപ്പിക്കുന്നവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതാണ് ഏറ്റവും മഹത്തായ ദാനം എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. പറയുന്നത് എന്റെ ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഒന്നുകിൽ എന്ത് വേണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. പിന്നെ കാമ്യകർമ്മങ്ങളോ ഊഹാപോഹങ്ങളോ പാടില്ല. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായിട്ട് മാറ്റാം. അങ്ങനെ പിന്നെ എല്ലാ ജീവാത്മാക്കളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായിട്ട് ഉറ്റബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണലോകം എന്ന ഗ്രഹത്തില് സർവോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനുമായിട്ട് ആ ഉറ്റബന്ധം പുലർത്താൻ, ഭഗവാനുമായിട്ട് ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. അപ്പൊ നമുക്ക് ഭക്തനാകണം. ഭഗവാനുമായിട്ട് ബന്ധം പുലർത്തണമെങ്കിൽ ആരാകണം? ഭക്തനാവണം. അപ്പൊ നമ്മളൊരു ഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണ് നമ്മൾ അവകാശപ്പെടണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. ഭഗവാൻ പറയുന്നത് അനുസരിച്ചാൽ മാത്രമേ നമുക്ക് ആരാകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ഭക്തനാകാൻ പറ്റുള്ളൂ. അപ്പൊ ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഏത് ശ്ലോകത്തിൽ പറയുന്നുണ്ട്? ഈ ശ്ലോകത്തിൽ പറയണം. അപ്പൊ നമ്മള് ഞാനൊരു ഭക്തനാണ്, കൃഷ്ണ ഭക്തനാണ് എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശങ്ങള് നമ്മൾ അനുസരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭഗവാൻ കൃഷ്ണനുമായിട്ട് ഒരു ഉറ്റബന്ധം പുലർത്താനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നവർക്ക് മാത്രം.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഇന്ന് ഈ ക്ലാസ്സിൽ കയറി. ക്വസ്റ്റ്യൻ ഇല്ലല്ലോ മാതാജി. 4 ക്വസ്റ്റ്യൻ ഉണ്ടാകും. ക്വസ്റ്റ്യൻ ആൻസർ വേഗം നോക്കാം നമുക്ക്. 4 ക്വസ്റ്റ്യൻ എന്തായാലും. ഇന്നലെ ഇട്ട ഒരു ക്വസ്റ്റിന്റെ അതിന്റെ ഭഗവാന്റെ വിശ്വരൂപത്തിൽ സൂര്യചന്ദ്രന്മാരായി എവിടെ കാണപ്പെടുന്നേന്നുള്ള അതിന്റെ ആൻസർ എന്താ? ഞാനത് ആൻസർ തെറ്റാ. ഞാൻ സൂര്യചന്ദ്രന്മാരെ തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിശ്വരൂപം സ്ഥായിയായതല്ല. രൂപത്തിൽ സൂര്യചന്ദ്രന്മാരുടെ എന്തായിട്ട് കാണുന്നേന്നുള്ള ചോദിച്ചു. അപ്പൊ ഞാൻ ആണ് എനിക്ക് അതും തെറ്റാന്ന് പറഞ്ഞു. എന്റെയോ ആൻസർ തെറ്റാന്ന് പറഞ്ഞു കണ്ണുകൾ കൊടുത്തപ്പോ. അത് എനിക്കറിയാമായിരുന്നോണ്ട് ഞാൻ നോക്കിയില്ല. പക്ഷെ ഞാൻ പിന്നീട് നോക്കിയിട്ട് ഒരു ശ്ലോകത്തിലും കാണുന്നുമില്ല. അപ്പൊ ഏത് ശ്ലോകത്തിലതൊന്ന് പറഞ്ഞു തരും? കണ്ണുകളാണെന്നുണ്ട്. ഞാനത് അടയാളപ്പെടുത്തിയ മാതാജിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണുകളാണ് കേട്ടോ. ചിലപ്പോ അത് സംഭവിക്കുന്ന എന്നറിയാം. ചിലപ്പോ ആ ABCD എന്ന് പറഞ്ഞിട്ട് ആൻസർ കീ കൊടുക്കുമ്പോ അവർക്ക് ചിലപ്പോ തെറ്റുപറ്റി സംഭവിക്കുന്നതാണ്. കണ്ണുകളാണ് ആൻസർ ബി ആന്ന് പറഞ്ഞത്. 1000 സൂര്യചന്ദ്രന്മാർ കണ്ണുകളാണത്. കിട്ടിയിട്ടുണ്ടല്ലോ. കണ്ണുകളാണ് ആൻസർ. അത് ചിലപ്പോ അങ്ങനെ സംഭവിക്കുന്നതായിരിക്കും. ആ ആൻസർ കീ ഇടുമ്പോ വരുന്നത് ചെറിയ ഇതിൽ വരുന്നതായിരിക്കും. ആൻസർ കണ്ണുകൾ തന്നെയാണ്. സവ്യസാചിൻ ആരാണ്? എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്? അർജുനൻ. അർജുനനാണ് സവ്യസാചിൻ. എന്തുകൊണ്ടാണ് വിളിക്കുന്നത് അർജുനനെ? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളത്. ശത്രുക്കളെ അതായത് ഇവിടെ ഭഗവാന്റെ അതായത് ശത്രുക്കളെ സംഹരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് സവ്യസാചിൻ എന്ന് വിളിക്കുന്നത്. ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെ? ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ ഭഗവാൻ. ഭഗവാനെ പ്രപിതാമഹൻ എന്ന് സംബോധന ചെയ്യുന്നു.